നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊന്നിട്ടും കലിയടങ്ങാതെ സിദ്ധാർത്ഥനെ വേട്ടയാടുന്നു. ആ ചെറുപ്പക്കാരന് നേരെ പെണ്ണ് കേസും കൊണ്ടുവന്ന് SFI ഇപ്പോൾ നാറിയ കളിയാണ് പുറത്തെടുക്കുന്നത്. February 14, അതായത് വാലന്റൈൻസ് ഡേയുടെ അന്ന് സിദ്ധാർത്ഥൻ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നും അതുകൊണ്ടാണ് മർദ്ദിച്ചതെന്നുമാണ് ഇപ്പോൾ SFI പറയുന്നത്. എന്നാൽ ആ പെൺകുട്ടി കോളേജിൽ പരാതിപ്പെടുന്നത് February 18, അതായത് സിദ്ധാർത്ഥൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം. മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം അങ്ങനെ ഒരു പരാതി നൽകിയത് എന്തിനായിരുന്നു? സംഭവം നടന്ന ദിവസം എന്തുകൊണ്ടാണ് പെൺകുട്ടി ഇത് ആരോടും പറയാതെ മറച്ചു വെച്ചത്? സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടു എന്നുറപ്പായതോടെ കേസിൽ നിന്ന് തലയൂരാൻ SFI കൃത്യമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു എന്നാണ് വാദം വരുന്നത്. കോളേജ് അധികൃതരും SFI ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFI കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യയാക്കി വരുത്തി തീർക്കുകയായിരുന്നുവെന്ന് ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്. കൊന്ന് കെട്ടിത്തൂക്കിയെന്ന് പല കോണിൽ നിന്നും ആരോപണം മുറുകുന്നു. SFI വേണ്ടി കുടപിടിക്കുന്ന കോളേജ് അധികൃതർക്ക് നേരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ക്യാമ്പസിൽ മയക്കുമരുന്ന് ഉപയോഗം ഉണ്ടായിരുന്നു. ഇതിന്റെ പിന്നിലും പ്രവർത്തിച്ചിരുന്നത് SFI നേതാക്കളാണെന്ന വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. പകൽ ലഹരിക്കെതിരെ കൈകോർത്തു പിടിച്ച് മതിലും വേലിയുമൊക്കെ കെട്ടും. ഇരുട്ടായാൽ മയക്കുമരുന്ന് കച്ചവടക്കാരും ഇവര് തന്നെയാണ്. ക്യാമ്പസിൽ SFI നടത്തിയ ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സിദ്ധാർത്ഥൻ അറിയാമായിരുന്നുവെന്നും ഇത് പുറത്തു വരാതിരിക്കാനുമാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചതെന്നും തുടങ്ങി പല ആരോപണങ്ങളാണ് വരുന്നത്. ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കണം. കൃത്യമായ അന്വേഷണം നടന്നാൽ പലരും കുടുങ്ങും. ഈ വിഷയത്തിൽ ഹൈക്കോടതിയാണ് ഇടപെടേണ്ടത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടന്നാൽ കൃത്യമായ വിവരങ്ങൾ പുറത്തുവരും. കൃത്യമായ പ്രതികളിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്യും. ഇതിനിടെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവം ഞെട്ടിപ്പിക്കുന്നതായി മാറുന്നത് അതൊരു സാധാരണ ആത്മഹത്യ അല്ല എന്നതുകൊണ്ടാണ്. ആ വിദ്യാർത്ഥി ജീവനൊടുക്കിയതിന് പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളും അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും കേരള വിദ്യാർത്ഥി രാഷ്ട്രീയ ചരിത്രത്തിന് അപമാനമായിരിക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനകൾ ഏത് പാർട്ടിയുടേതാണെങ്കിലും വ്യക്തികളോട് പ്രതികാരം ചോദിക്കാൻ അക്രമത്തെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവത്തിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കൂട്ടമായി റോഡിലിറങ്ങി കല്ലെറിയുക, തീ വയ്ക്കുക തുടങ്ങിയ അക്രമങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നടത്തുന്നത് നമുക്ക് സുപരിചിതമായി മാറുകയാണിപ്പോൾ. പക്ഷേ ഇത്തരത്തിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിയെ സംഘടനാ തലത്തിൽ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാന ഉത്തരവാദിത്വം ഈ കുട്ടികളെക്കാളേറെ. അവർക്ക് ഈ രീതിയിൽ ദുസ്വാതന്ത്ര്യം നൽകുകയും ഇത്തരത്തിലുള്ള പ്രവണത വെച്ചു പുലർത്താനുമുള്ള ആത്മവിശ്വാസവും പിന്തുണയും നൽകുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അത്ഭുതകരമായി മാറിയിരിക്കുന്നത് വിദ്യാർത്ഥി സംഘടനകളിൽ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഈ അക്രമങ്ങളെ അവരുടെ രക്ഷാകർതൃത്വമുള്ള പാർട്ടികൾ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളതാണ്. ഭരണകക്ഷി കൂടിയാണെങ്കിൽ എത്ര ഗുരുതരമായ അക്രമമാണെങ്കിലും അതിനെ മൂടി വയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ പറ്റില്ല. അതിലും വഷളായ കുറ്റകൃത്യമാണ്. സഹപാഠിയോടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥി സമൂഹത്തിനും നമ്മുടെ അടിസ്ഥാന സംസ്കാരത്തിനും എതിരാണ് ഈ ചെയ്തികൾ. സംഭവിച്ചത് മായ്ച്ചു കളയാൻ പറ്റാത്ത ഭീകരത തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പൊതുസ്ഥലങ്ങളിലെ അക്രമാസക്തി, അവരുടെ സംഘടനാത്മകത, കൊലപാതകങ്ങൾ എന്നിവയെ കൂടിയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പൊതുപ്രവർത്തനത്തിൽ ഏതക്രമവും ന്യായീകരിക്കാമെന്ന ധാരണ കുട്ടികൾക്ക് കൂടി മുതിർന്ന ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ബ്രൂട്ടലൈസേഷൻ എന്നൊരു വാക്കുണ്ട്. ആളുകളെ ബ്രൂട്ടലാക്കി മാറ്റുന്ന പ്രക്രിയ, ആ ബ്രൂട്ടലൈസേഷൻ പ്രോസസ്സ് നടപ്പിലാവുന്നു എന്നതുകൂടിയാണ് ഇതിൻ്റെ പിന്നിൽ കാണേണ്ടത്. SFI എന്ന് പറയുന്ന ഇടതുപക്ഷ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഇത്തരം അക്രമങ്ങളിൽ പങ്കാളികളാകുന്നു എന്നോർക്കുമ്പോഴാണ് ഏറ്റവും സങ്കടം വരുന്നതെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന മനുഷ്യർക്ക് ഇത് വളരെ ലജ്ജാകരവും വേദനാജനകവുമാണെന്നും ഈ വിഷയത്തിൽ പലരും പ്രതികരിച്ചിരിക്കുന്നത്.